മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 22-ാം അധ്യായം 37-ാമത്തെ വാക്യം നമുക്ക് നോക്കാം. സെന്റ് മാത്യൂസ് ഗോസ്പൽ ചാപ്റ്റർ 22 verse 27. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കും. വിജയജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിലും സാധിക്കാത്തതിനാൽ നമുക്ക് മനോവ്യഥ അനുഭവപ്പെടുന്നുണ്ട്. ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആരാധനയിൽ സംബന്ധിക്കുവാനും നാം തൽപരരാണ്. പക്ഷേ ഇപ്പോഴും ഉറപ്പായ വിശ്വാസം ലഭിച്ചിട്ടില്ല. പരീക്ഷകളെ ജയിക്കുവാനും സാധിക്കുന്നു. നമ്മുടെ സമർപ്പണം അപൂർണമായതിനാലാണ് പരാജയപ്പെടുന്നതെന്ന് കർത്താവ് വ്യക്തമാണ്. പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും മനസ്സോടും കൂടെ ദൈവത്തെ സ്നേഹിച്ചാൽ പരീക്ഷകൾ നമ്മെ പരാജയപ്പെടുത്തുന്നു. പൊതുജന മധ്യത്തിൽ നല്ലവരെന്ന പേര് വേണമെന്ന് ആഗ്രഹിക്കുന്നു. അവസരം ലഭിച്ചാൽ രഹസ്യമായിരിക്കുമെങ്കിൽ പാപവഴികളിലേക്ക് തിരിയുവാൻ തയ്യാറായിരിക്കും. അതാണ് പരാജയ കാരണം. വിജയിക്കേണ്ടത് ബാഹ്യ ലക്ഷ്യങ്ങളിലല്ല, ആന്തരിക മനസ്സിലാണ്. അവിടെ വിജയിച്ചാൽ പ്രവൃത്തിയിൽ നാം തെറ്റിപ്പോവുകയില്ല. കർത്താവായ ഈശോ കുരിശുമേൽ കിടന്നപ്പോൾ പ്രശാന്തനായിരുന്നു. മരണത്തെ ശാന്തമായി സ്വീകരിച്ചു. മരണത്തിനെ മുൻ രാത്രിയിൽ ഗത്സമനം തോട്ടത്തിൽ മുട്ടിന്മേൽ നിന്ന് ചിന്തയിൽ പോരാടി ആന്തരികമായി വിജയിച്ചു. ആന്തരിക പോരാട്ടത്തിന്റെ ഫലമായി രക്തത്തുള്ളികൾ വിയർപ്പായി ബഹിർഗമിച്ചു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചെങ്കിലും സ്വന്തം ഇഷ്ടമല്ല, പിതാവിന്റെ ഇഷ്ടം നടക്കട്ടെ തീരുമാനിച്ചു. ആന്തരികമായി നേടിയ വിജയം ബാഹ്യവശത്വം വിജയത്തിന് മുഖാന്തരമായി. സമ്പൂർണ്ണ സമർപ്പണമാകുന്ന വൃക്ഷത്തിലെ മധുരഫലങ്ങളാണ് ജീവിത വിജയം. ഭാഗികമായ സമർപ്പണം ദൈവം അംഗീകരിക്കുന്നു. പൂർണ്ണമായി അഭിവന്യ കലറിങ്ങാട്ട് പിതാവ് പറഞ്ഞതുപോലെ ഇനി ഞാൻ നിങ്ങളോട് പൂകൂട്ടി 3 കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതാണ് സൂചിപ്പിച്ചതാണ്. പൂർണ്ണ മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവത്തിൽ സ്നേഹിക്കും. എല്ലാവർക്കും കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും ഞങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.